ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വൈത്തിരി എറ്റേണൽ ബ്ലിസ് എന്ന് പറയുന്ന റിസോർട്ടിലാണ്. അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ അത്ര വലിയ അടിപൊളിയൊന്നുമല്ല, ഒരു എന്താ പറയുക, ഒരു മീഡിയം ലെവലിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ കോട്ടേജിലും 2 റൂം വെച്ചിട്ടാണുള്ളത്. കിച്ചൺ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റും. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് കറങ്ങി കാണാം.